ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോക്കോ M2 Pro യൂസേഴ്സ് കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന MIUI 12.5 അപ്ഡേഷൻ പോക്കോ M2 Pro യൂസേഴ്സിന് റോൾ ഔട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ വന്നിട്ടുള്ള അപ്ഡേഷൻ്റെ വേർഷൻ MIUI 12.5.0.7 എന്ന് പറയുന്നതാണ്. 797 MB ഫയൽ സൈസുമായിട്ടാണ് ഈ അപ്ഡേഷൻ ഇന്നലെ രാത്രി മുതൽ പുലർച്ചയോട് കൂടിയിട്ടാണ് ഈ അപ്ഡേഷൻ റോൾ ഔട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ അപ്ഡേഷൻ ഓൺലി പൈലറ്റ് യൂസേഴ്സിന് വേണ്ടിയിട്ടാണ്. പൈലറ്റ് യൂസേഴ്സിനെ എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇനിയും പൈലറ്റ് യൂസേഴ്സ് ആവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ടായും. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്ന അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഫസ്റ്റ് ലഭിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ പൈലറ്റ് യൂസേഴ്സിനാണ് ഈ അപ്ഡേഷൻ റോൾ ഔട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു വീഡിയോ ഒരു 3-4 days ബിഫോർ പോക്കോ M2 Pro ഈ അപ്ഡേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിട്ടുള്ള സമയത്തിലാണ് നോർമൽ യൂസേഴ്സിന് ഈ അപ്ഡേഷൻ ലഭിക്കാനായിട്ട് ഒക്ടോബർ ലാസ്റ്റോട് കൂടി തന്നെയാണ് അപ്ഡേഷൻ ലഭിക്കുക. ഇപ്പോൾ ഈ പൈലറ്റ് യൂസേഴ്സിന് ഈ അപ്ഡേഷൻ റോൾ ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ വല്ല ബഗ്ഗുകളോ സിവിയർ ആയിട്ടുള്ള വല്ല ബഗ്ഗുകളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതിനുശേഷമാണ് അതിൽ വല്ല ചേഞ്ചസ് ഉണ്ടെങ്കിൽ, അതെന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയതിന് ശേഷമാണ് നോർമൽ യൂസേഴ്സിന് ഈ അപ്�േഷൻ റോൾ ഔട്ട് ചെയ്യുക. പിന്നെ കുറേ പേര് എന്നോട് ഇൻസ്റ്റാഗ്രാം കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ അപ്ഡേഷൻ ചില ചാനലുകളിലും പല എന്താ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഇതിൻ്റെ ലിങ്കുകളും കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു, ചേട്ടാ അത് ചെയ്യണോ എന്ന് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും അത് ചെയ്യാനായിട്ട് പാടില്ല. എന്താ കാര്യം എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്മാർട്ട് ഫോണിൻ്റെ കസ്റ്റം റിക്കവറി ഓൺ ആണെങ്കിൽ, അല്ലെങ്കിൽ ബൂട്ട് ലോഡർ ഇനേബിൾ ആണെങ്കിൽ മാത്രമാണ് നിങ്ങളത് ചെയ്യാനായിട്ട് പാടുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലെ ഡാറ്റാസും മിസ്സാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് വേറെ സ്ഥലത്തു നിന്ന് കിട്ടുന്ന ഫയലുകൾ വെച്ചിട്ട് നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ അത് റൺ ചെയ്യാൻ ട്രൈ ചെയ്യരുത്. കാരണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൻ്റെ സോഫ്റ്റ്വെയർ കറപ്റ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും സർവീസ് സെൻറ്ററിൽ പോയിട്ട് പുതിയ സോഫ്റ്റ്വെയർ കേട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ എന്തായാലും ഇത്രത്തോളം വെയിറ്റ് ചെയ്തില്ല, ഒക്ടോബർ ലാസ്റ്റോട് കൂടിയിട്ട് ഈ അപ്ഡേഷൻ നിങ്ങളിലേക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.